കോഴിക്കോട് വലിയങ്ങാടിക്ക് സമീപം 3 കോടിയിലധികം വിലമതിക്കുന്ന മയക്കുമരുന്നുമായി ഒരാൾ പിടിയിൽ. ചെറിയ പൊതികളിൽ സൂക്ഷിച്ചിരുന്ന മയക്കുമരുന്ന് വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് പോലീസ് പറയുന്നു. കോഴിക്കോട് വലിയങ്ങാടിക്ക് സമീപമുള്ള പ്രസ്റ്റീജ് ലോഡ്ജിൽ വൻതോതിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് എക്സൈസ് സംഘം സ്ഥലത്തെത്തിയത്. പരിശോധനയിൽ ചെറിയ പൊതികളിലായി സൂക്ഷിച്ചിരുന്ന 5 കിലോയോളം ഒപ്പിയം അഥവാ കറുപ്പും 70 ഗ്രാമോളം ബ്രൗൺ ഷുഗറുമാണ് പിടികൂടിയത്. കോഴിക്കോട് കൊളത്ര സ്വദേശിയായ ആഷിഖാണ് ഇത് കൈവശം വച്ചിരുന്നത്. ഇയാൾ വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വൻ ലഹരിമരുന്ന് മാഫിയയുടെ പ്രധാന കണ്ണിയാണെന്നാണ് എക്സൈസ് സംഘത്തിന്റെ നിഗമനം. ഗൾഫിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന ആഷിഖ് ചെറിയ തോതിൽ മാർബിൾ വ്യവസായം നടത്തുന്നുണ്ട്. ഇതിന്റെ മറവിൽ രാജസ്ഥാനിൽ നിന്നാണ് മയക്കുമരുന്നുകൾ വ്യാപകമായി എത്തിച്ചിരുന്നതെന്നും ഇത് ചെറിയ പൊതികളിലാക്കി മലബാർ മേഖലയിൽ വ്യാപകമായി വിൽപ്പന നടത്തുകയാണെന്നുമാണ് പോലീസ് പറയുന്നത്. മദ്യഷാപ്പുകൾ അടക്കുകയും മദ്യത്തിന്റെ ലഭ്യത കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ മയക്കുമരുന്നിൻ്റെ കടന്നുവരവ് മുൻകൂട്ടി കണ്ടുകൊണ്ട് മയക്കുമരുന്ന് കേസുകൾ മാത്രം കണ്ടുപിടിക്കാനും അതിൻ്റെ വിപണനം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തി. ഇനി ഇതിൽ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതെവിടെ നിന്ന് കൊണ്ടുവന്നു, മറ്റ് ഇൻവോൾവ്മെന്റ് എന്തൊക്കെയാണ് എന്നൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ലഹരിമരുന്ന് മാഫിയയെ പിടികൂടാൻ നിയോഗിച്ച പ്രത്യേക സ്ക്വാഡാണ് പ്രതിയെക്കുറിച്ച് നിർണായക വിവരം എക്സൈസ് സംഘത്തിന് നൽകിയത്. സംഭവത്തിൽ തുടരന്വേഷണം നടത്തി ഇതുമായി ബന്ധപ്പെട്ടവരെ വലയിലാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.